ബിനോയ് കോടിയേരിക്കെതിരെ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമെന്ന് മുംബൈ പോലീസ്. ബിനോയ് വിദേശത്തേക്ക് കടന്നു എന്ന് അന്വേഷിക്കുകയാണെന്ന് DCP മഞ്ജുനാഥ് ഷിൻഡെ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. See, what I would request you is, this is a sensitive case involving, 376 rape of a case allegedly. What I would request is some of the details related to investigation, which we cannot reveal. I request you to maintain the privacy of the woman and the privacy of the investigation. So let investigation take its own course and details will come into our notice. See, it again depends on the quality of evidence that we have. इसमें कितना evidence हमको मिला है तो उसके ऊपर से वो डिपेंड होगा एंड अल्टीमेटली डिपेंड्स ऑन द कोर्ट वेदर द इन्वेस्टिगेशन द एविडेंस आर सेटिस्फैक्टरी टू कन्विक्ट और नॉट दैट द कोर्ट विल डिसाइड. वी आर नॉट इंटरेस्टेड इन ऑल दैट. वी आर फोकसिंग ऑन इन्वेस्टिगेशन. वी विल डू अवर बेस्ट विदाउट एनी प्रेशर और एनीथिंग. DCP മഞ്ജുനാഥ് ഷിൻഡെയോട് സംസാരിച്ച ഞങ്ങളുടെ പ്രതിനിധി നൌഫൽ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. നൌഫൽ ചേരുകയാണ് ഇപ്പോൾ. നൌഫൽ, എന്താണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ ചുരുക്കം? അളഗന്ത, പ്രധാനമായും വലിയ അന്വേഷണം നടത്തിയിട്ടും ബിനോയ് എവിടെയെന്ന് കണ്ടെത്താനായിട്ടില്ല. അദ്ദേഹം വിദേശത്തെ കടന്നു എന്ന സൂചനയുണ്ട്. അദ്ദേഹം അത് പരസ്യമായി പ്രതികരിക്കുന്നില്ലെങ്കിലും വിദേശത്തെ കടന്നേക്കുമെന്നൊരു സൂചനയുണ്ടെന്ന് പോലീസിന് ഇപ്പോൾ തന്നെ ഒരു തരത്തിൽ വിവരം കിട്ടിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തുകയാണ്. മുംബൈ പോലീസ് പറയുന്നത് അന്വേഷണത്തിൻ്റെ ഒരു വിവരവും കൈമാറാൻ കഴിയില്ല, അത് അന്വേഷണത്തിൻ്റെ പുരോഗതിയെ ബാധിക്കും. പക്ഷേ പ്രധാനമായും വിദേശത്തെ കടന്നോ ബിനോയ് എന്ന് അന്വേഷിക്കുന്നുണ്ട്. പോലീസ് പറയുന്നത് കേരളത്തിൽ ഒരാഴ്ചത്തോളം അന്വേഷണം നടത്തിയിട്ടും ഒരു വിവരവും കിട്ടാത്തതിന് കാരണം ഏതെങ്കിലും ദിക്കിൽ നിന്നും ബിനോയ്ക്ക് ശക്തമായ പിന്തുണ കിട്ടുന്നുണ്ടോ എന്ന സംശയമുണ്ട്. അതുകൊണ്ടാണ് വിദേശത്തെ കൂടി അന്വേഷണം ഒരുപക്ഷെ നീണ്ടേക്കുമെന്ന സൂചന നമുക്ക് ലഭിക്കുന്നത്. നാളെയാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായ ദിവസം. ഈ കേസിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. എന്നാൽ വളരെ ശക്തമായ തെളിവ് ഇതിനുണ്ട്. ബലാത്സംഗം കുറ്റം നിലനിൽക്കുമോ എന്നത് അന്തിമമായി കോടതിയാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ പോലീസിൻ്റെ ഭാഗത്ത് ശക്തമായ തെളിവുണ്ട്. യുവതിയുടെ മൊഴിയെ കൂടാതെ അത് തെളിയിക്കുന്ന തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് മഞ്ജുനാഥ് ഷിൻഡെ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നാളെയാണ് ഈ കേസിൻ്റെ നിർണായക ദിവസം. നാളെ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മുംബൈ സെഷൻസ് കോടതി ബിനോയിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉത്തരവ് പുറപ്പെടുക്കുക. മറ്റൊരു സുപ്രധാനമായ ഒരു കാര്യം എന്നുണ്ടായത്, ബിനോയി വിദേശത്തേക്ക് കടന്നേക്കാം എന്ന സൂചനയുടെ അടിസ്ഥാനത്തിൽ ലുക്ക് ഔട്ട് നോട്ടീസ് പോലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും ഇത് സംബന്ധിച്ച നിർദ്ദേശം പോയി കഴിഞ്ഞു. അളകനന്ദ, മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത് നൌഫൽ ബിൻ യൂസഫാണ്.